ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ഷാനൂസ് വേൾഡ്. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബണ്ണാണ്. എങ്ങനെയാണ് ഈസി ആയിട്ട് ഓവനിൽ സോഫ്റ്റ് ബൺ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു അരിപ്പയിലേക്ക് 2 ഗ്ലാസ് മൈദ എടുക്കാം. ഈ സാധാരണ ചായ ഇതാക്കുന്ന ഗ്ലാസ് മതി, അതിൽ 2 ഗ്ലാസ് എടുക്കാം. ഇനി ഇത് നന്നായി അരിച്ചു കൊടുക്കുക. അരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചില മൈദയിൽ കട്ട ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പ്രാവശ്യം മാത്രം അരിച്ചെടുക്കാം. ഇനി നമ്മൾ ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. കുഴച്ചെടുക്കാൻ വേണ്ടി കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു മിക്സ് തയ്യാറാക്കണം. അതിന് വേണ്ടി നമുക്ക് ഒരു കാ ഗ്ലാസ് പാലിലേക്ക് 1 ടേബിൾ സ്പൂൺ ഈസ്റ്റ് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ആ പൊടിച്ചതിലേക്ക് ഒരു മുട്ട ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ ഈ മൈദക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, പിന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി ഇത് നന്നായി ഒരു സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം പിന്നെ നന്നായിട്ട് കൈ വെച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. അത് നന്നായി മിക്സായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരത്തെ മിക്സാക്കി വെച്ചത് കുറച്ചായിട്ട് വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതും ആദ്യം സ്പൂൺ കൊണ്ട് വെച്ചിട്ട് മെല്ലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഫുള്ള് ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്യാം. അങ്ങനെ സ്പൂണിനെ കൊണ്ട് മിക്സായി. ഇനി കൈനെ കൊണ്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ ടോപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ എത്രത്തോളം കുഴക്കുന്നോ അത്രത്തോളം സോഫ്റ്റായ ബണ്ണ് കിട്ടും. അപ്പോൾ നന്നായിട്ട് കുഴച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇടാവണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ 1 ടേബിൾ സ്പൂൺ ഓയിൽ കുറച്ച് ഒഴിച്ചിട്ട് ജസ്റ്റ് ബ്രഷ് ചെയ്യുക. ഓയിലും കൈ വെച്ചിട്ട് ജസ്റ്റ് ആക്കിയാലും മതി. ഇതിന് ശേഷം നമ്മുടെ ഡോ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഡോ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേലേക്ക് കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കുക. നേരത്തെ എടുക്കുന്ന അളവ് എടുത്തിട്ടുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്തെടുക്കാം. ഇനി ഒരു 3-4 മണിക്കൂർ അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ബേക്ക് ചെയ്യുന്ന പാത്രം റെഡിയാക്കണം. അതിന് വേണ്ടി ഓവനിൽ തന്നെ ഉള്ളൊരു ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ട്രേയിലേക്ക് ഞാൻ ഫോയിൽ പേപ്പർ വെച്ച് ഓയിൽ ഇതാക്കി അടിപൊളിയായിട്ട് നമ്മുടെ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു അത്ര കുഴച്ചാലും നമുക്ക് പിന്നെയും കുഴക്കേണ്ട ഇതിനുണ്ട്. കാരണം ഇത്രയും സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അങ്ങനെ നന്നായി കുഴച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ആ കുറച്ച് ബോൾസ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നനഞ്ഞൊരു തുണി പിഴിഞ്ഞെടുത്തിട്ട് നന്നായി പിഴിഞ്ഞിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ഇനി നമുക്ക് 170 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടൊരു സംഭവം തയ്യാറാക്കാണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു മുട്ട ഒഴിച്ചു കൊടുക്കാം. ഒരു മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇതൊരു വിസ്ക് വെച്ചോ ഒരു ഫോർക്ക് വെച്ചോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്പൂണായാലും മതി. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട് നമ്മളിത്. അപ്പോൾ ഇത് നമ്മുടെ ഓരോ ബോൾസിന് മേലേക്കും ആ മുട്ട ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്യാം. ആ മുട്ടയിലേക്ക് വേറെ ഒന്നും ചേർക്കുന്നില്ല, ജസ്റ്റ് കുറച്ച് മാത്രം ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾക്കിനി ഇത് ഓവനിലേക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം. ഇത് ചെയ്യുന്നത് 170 ഡിഗ്രി സെൽഷ്യസിൽ
15 to 20 മിനിറ്റ് ബേക്ക് ചെയ്യാൻ വെക്കാം. അപ്പം നമ്മുടെ ബണ്ണ് അടിപൊളിയായിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഓവൺ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. ഇനി ഷാനൂസ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൺ ഞെക്കി ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.